ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നേന്ത്രപ്പഴം ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വിഭവത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. കാരണം ഇതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. എന്നാൽ ഇത് വളരെയധികം ടേസ്റ്റിയുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെയധികം ഇഷ്ടമാവുന്ന ഒന്നാണിത്. അപ്പം നമുക്കിതിൻ്റെ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതുപോലെ നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെച്ച് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് ഇവിടെ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതേ പാനിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ കനം കുറച്ച് അരിയണമെന്നൊന്നുമില്ല. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരച്ച് ശർക്കരയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതൊരു വലിയ ശർക്കരയായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഒരെണ്ണം മതിയാവും. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി നമുക്ക് പഴം ഈ ശർക്കര പനിയൊന്ന് നന്നായി വേവിച്ചെടുക്കാം. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയൊക്കെ പഴത്തിലേക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഒരല്പം കൂടെ ഉണ്ട്, അപ്പോൾ അത്രയും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്പം ശർക്കര പാനി കൂടി നമുക്ക് ഇത് വറ്റി വരാനുണ്ട്, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയം നമുക്കിതിലേക്ക് ഒരല്പം ഏലക്കായ പൊടിച്ചത്, ഫ്ലേവറിന് വേണ്ടി വളരെ കുറച്ച് ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കാം. എല്ലായിടത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം തേങ്ങ ചെറുതായി ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പഴത്തിലേക്ക് തേങ്ങയും ശർക്കരയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് അതിലെ നെയ്യോട് കൂടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളായി നമുക്ക് തയ്യാറാക്കാമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓണാക്കി വെച്ചാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.